കോഴി വളർത്തൽ അതൊരു നല്ല വ്യവസായമാണ്. പക്ഷേ അതിൽ വിലകൂടിയില കോഴികളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നാം. അതിലേക്കാണ് ഈ കവിത വിരൽ ചൂണ്ടുന്നത്. കോഴി വളർത്തൽ കല്ലാഴിക്കാലനം കാതറുകുട്ടിയെ കേൾക്കാത്തോരാരാനുമുണ്ടെങ്കിൽ അവൻ കേളിയേറിയിടുന്ന കേരള നാട്ടിലെ മാളത്തിലെ പുഴുക്കുഞ്ഞല്ലു ലോകം കാണാത്ത ചാണകപ്പുഴുവല്ലു. അത്ര പ്രതിദിനം പെരുകുന്ന പണമുണ്ട്, പണമൊത്ത പദവിക്കുതക്ക് മനസ്സുണ്ട്. കാതർ പരിശുദ്ധനാണെന്നേ പറയാവൂ, കനിവിന്റെ പറുദീസ നാട്ടിൽ മറ്റേതുണ്ട്. തന്റെ പണമൊട്ടും പറ്റാത്തൊരാരുണ്ട്. മന്ത്രിമാരാണെങ്കിൽ കാതറു കുട്ടിയെ സ്വന്തമായി കരുതാത്തൊരാരുണ്ട്. പാർട്ടിക്ക് അന്തസ്സിനൊത്ത് പണം വാരി നൽകുന്ന ബന്ധുക്കൾ നാട്ടിൽ മറ്റേതുണ്ട്. ശങ്ക എന്തിന്നു ചൊല്ലും മറ്റാരുണ്ട്. പക്ഷേ എല്ലാം കൊടുക്കില്ല ദൈവം, ആ കാതറിൻ വല്ലഭയ്ക്കില്ലല്ലോ സന്താനം. നാട്ടാരെല്ലാരുമായതിൽ സന്താപം കൊള്ളുമ്പോൾ നല്ലാരിൽ നല്ലവൾ പാത്തുമ്മ ചിരിച്ചുല്ലാസം കാട്ടി നടന്നല്ലു. നാട്ടുകാർക്കാണ് വിഷമം, ഇക്കണ്ട സ്വത്തെല്ലാം ഉണ്ടായിട്ട് ഒരു ഒച്ചുകാല്. എല്ലാം കൊടുക്കില്ല ദൈവം, ആ കാതറിൻ വല്ലഭയ്ക്കില്ലല്ലോ സന്താനം. നാട്ടാരെല്ലാരുമായതിൽ സന്താപം കൊള്ളുമ്പോൾ നല്ലാരിൽ നല്ലവൾ പാത്തുമ്മ ചിരിച്ചുല്ലാസം കാട്ടി നടന്നല്ലു. പാടല്ല പാടല്ല പാത്തുമ്മ ബീവിക്ക് കോഴി വളർത്തലിൽ സന്തോഷം. നാനാ ജാതിയിൽ വർണ്ണത്തിൽ നാടനും സീമയും കോഴി വളർത്തലിൽ സന്തോഷം. കണ്ടാൽ കോഴിയിൽ സങ്കല്പ സന്താനം. ഈ കുട്ടികളില്ലാത്ത സ്ത്രീകൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വരുമെന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പാടല്ല പാടല്ല പാത്തുമ്മ ബീവിക്ക് കോഴി വളർത്തലിൽ സന്തോഷം. നാനാ ജാതിയിൽ വർണ്ണത്തിൽ നാടനും സീമയും കോഴി വളർത്തലിൽ സന്തോഷം. കണ്ടാൽ കോഴിയിൽ സങ്കല്പ സന്താനം. കാലത്തെ പാത്തുമ്മ പൊന്നെല്ലും ഗോതമ്പും താലത്തിയിലിട്ടും കൊണ്ടെത്തുന്നു. നീട്ടിത്താളത്തിൽ നടുമുറ്റത്തവതോളിത്തൻ കണ്ഠനാളം തുറന്നു വിളിക്കുന്നു. ഒരു കോഴികളെ കുട്ടികളെ കാലത്തെ പാത്തുമ്മ പുന്നെല്ലും ഗോതമ്പും താലത്തിയിലിട്ടും കൊണ്ടെത്തുന്നു. നീട്ടിത്താളത്തിൽ നടുമുറ്റത്തവതൂളിത്തൻ കണ്ഠതാളം തുറന്നു വിളിക്കുന്നു. ഒരു കോഴികളെ കുട്ടികളെ ബമ്പബ്ബ. ഈണത്തിൽ പാത്തുമ്മ ബീവി തൻ ബമ്പബ്ബ കേട്ടാലൂടെ കോടിക്കൂടുന്നു. മുന്നിൽ കാർക്കിച്ചും കൊത്തിയും കൊക്കിയും കോഴികൾ ആർപ്പിട്ടു നൃത്തം ചവിട്ടുന്നു. ബീവി വീർപ്പിട്ടു നോക്കി രസിക്കുന്നു. കാതറും ബീവിയും കളി പറഞ്ഞൊരു ദിനം കഥകൾ ചാരിക്കിടക്കുമ്പോൾ ശുദ്ധ പ്രണയം തുളുമ്പുന്ന ഭാഷയിൽ തൻ പ്രാണപ്രിയനോട് പാത്തുമ്മ ചൊല്ലുന്നു. ദാഹം നിറയുന്ന ഭാഷയിൽ പറയുന്നു. എന്താ പറഞ്ഞത്? ചന്ദനം കൊണ്ടുള്ള കാലുകൾ അഴികൾ നല്ല അകിലിനാൽ തീർത്തവയാകേണം. ദേവദാരുവിൻ പട്ടിക പാകി അതിൽ മണിയോടുകൾ തന്നെ നിരത്തേണം. കോഴിക്കൂടുകൾ ഈ വിധം തീർക്കേണം. ബൈബിളിൽ പറയുന്ന മരങ്ങളെല്ലാം അങ്ങനെ കോഴിക്കൂടുകൾ ഈ വിധം തീർക്കേണം. 15 കോഴിക്കീടങ്ങളുണ്ട്, അവയെ നാം സ്ഥിതിയിൽ കീടത്തി വളർത്തേണം. ബീവിക്കിതിലേറെ ആശ മറ്റൊന്നില്ല നാഥ, നീ 15 കൂടുകൾ തീർക്കേണം. നാട്ടിൽ അവയുടെ കേൾവികൾ കേൾക്കേണം. ഇതാണ് അവൾ വലിയ ആശ. സഫലീകരിക്കുന്ന സ്വപ്നങ്ങൾ ചന്ദനം അകിൽ ദേവദാരുവും മണിയോടും. വേഗം 15 കൂടുകൾ തീർത്തല്ലോ തീരാത്ത പണമുള്ള കാതറിന് സാമർത്ഥ്യം. ബീവിക്കണ പൊട്ടിയൊഴുകുന്ന സന്തോഷം. ബീവിക്ക് അണപൊട്ടിയൊഴുകുന്ന സന്തോഷം. നെഞ്ചത്തു വിരലോടിച്ചോതുന്നു പാത്തുമ്മ തഞ്ചത്തിൽ മണിയറ മഞ്ചത്തിൽ. മച്ച 15 കൂടുകൾ ഉണ്ടാക്കി നാം
നാട്ടിൽ പതിനഞ്ചു മന്ത്രിമാരുണ്ടല്ലോ, നിത്യം പലതും ഉദ്ഘാടനമുണ്ടല്ലോ. കല്ലാഴിക്കാരനാം കാതർ വിളിച്ചെന്നാലില്ല, വരാത്തവർ കാണില്ല. നാഥ പതിനഞ്ചു കൂടുകൾ ഒരുമിച്ച് ഉദ്ഘാടനം പതിനഞ്ചു മന്ത്രിമാർ ചെയ്യണം. മമ കൊതിയല്ലേ നീ എന്റെ പതിയല്ലേ. ഓരോ തുകകൾ കൊടുക്കണം പാർട്ടികൾക്ക്, ഓരോ സ്വർണത്താക്കോൽ മന്ത്രിക്കും. പിന്നെ ബഹുജനം കൂടണം, കൂടുന്നവർക്കൊക്കെ ബിരിയാണി സദ്യ കൊടുക്കണം. കാര്യം ബഹുമോടിയോടെ നടക്കണം. വീട തന്നെ ആഗ്രഹം സാധിക്കാനാകാത്ത മൂഢരിൽ മൂഢത്താനല്ലോ കാതർ. കാതർ ഏടുകൾ എത്രയോ കണ്ടവൻ. ഈ കോഴിക്കൂടുകൾ പിന്നെന്തു നിസ്സാരം. കൊടിപൂരം ഉദ്ഘാടനം പതിനഞ്ചു മന്ത്രിക്കും കത്തുപോയി. മറുപടി അനുകൂലം അനുകൂലം അനുകൂലം. കൊള്ളാം പണമുള്ള പെട്ടി വിളിക്കുമ്പോൾ വാവുത്തിയണയായെങ്കിൽ പിന്നെന്തു ജനകീയം. നാട്ടിൽ ക്ഷണിതങ്ങൾ പരസ്യങ്ങൾ മേളങ്ങൾ. പണമുള്ള പെട്ടി വിളിക്കുമ്പോൾ വാവുത്തിയണയായെങ്കിൽ പിന്നെന്തു ജനകീയം. നാട്ടിൽ ക്ഷണിതങ്ങൾ പരസ്യങ്ങൾ മേളങ്ങൾ. അടവിൽ ഉദ്ഘാടന ദിവസമായി പന്തളിൽ പന്തലിൽ കടലുപോലെ ആളുകൾ കൂടുന്നു. ഭാഗ്യം കുടിവച്ച കോഴികൾ ജയ ജയ. പതിനഞ്ച് കൊടി വച്ച കാറുകൾ എത്തുന്നു. വാനിൽ വെടികൾ പടക്കങ്ങൾ വാണങ്ങൾ. മോദിച്ചും കാതറ കീർത്തിച്ചും താളത്തിൽ വേദിയിൽ സജീവന്മാരെത്തുന്നു. കാതർ സ്വാഗതം മന്ത്രിമാർ പോതുമ്പോൾ ആൾ നീളൻ മാലകൾ കണ്ഠത്തിൽ വീഴുന്നു. ചടങ്ങുടനെ നടക്കുവാൻ പോകുന്നു. ചടങ്ങിതാണ് കേട്ടോ. നിരനിര പതിനഞ്ചു കൂടുകൾ പാത്തുമ്മക്കരിമയം കോഴികൾ ഓരോന്നിൽ. കട്ടിക്കനകത്താൽ തീർത്തതാം താക്കോലിട്ടവ തുറന്ന് ഒരു പിടി നെല്ലു കൊടുക്കേണം. താക്കോലുടൻ ഒരു മന്ത്രി എടുക്കേണം. എല്ലാ കാര്യമാണ്. കണ്ണു തുറക്കുവിൻ കാണുവിൻ പാത്തുമ്മ വർണ്ണപ്പകിട്ടുള്ള വേഷത്തിൽ. പാത്തുമ്മയുടെ ചടങ്ങിതാണ് കേട്ടോ. കണ്ണു തുറക്കുവിൻ കാണുവിൻ പാത്തുമ്മ വർണ്ണപ്പകിട്ടുള്ള വേഷത്തിൽ. കയ്യിൽ ഒരു വെള്ളിത്താലത്തിൽ പതിനഞ്ചു കാഞ്ചന താക്കോലും ഇട്ടും കൊണ്ടെത്തുന്നു. മോദ നൃത്തം ചവിട്ടി വന്നെത്തുന്നു. സ്വർണത്താക്കൾ മന്ത്രിമാർ കൊടുക്കണം. അതിനാണ് പാത്തുമ്മ. കണ്ണു തുറക്കുവിൻ കാണുവിൻ പാത്തുമ്മ വർണ്ണപ്പകിട്ടുള്ള വേഷത്തിൽ. കയ്യിൽ ഒരു വെള്ളിത്താലത്തിൽ പതിനഞ്ചു കാഞ്ചന താക്കോലും ഇട്ടും കൊണ്ടെത്തുന്നു. മോദ നൃത്തം ചവിട്ടി വന്നെത്തുന്നു. അടിവച്ചു മൈക്കിന്റെ മുന്നിൽ ചെന്നണയവയെ പിടിവിട്ടുപോയെന്നോ സന്തോഷം. ബിവി താലത്തിൽ കൈവിലകി താളത്തിൽ ചൊല്ലുന്നു. മന്ത്രികളെ കോഴികളെ ബബ്ബാവരു. മന്ത്രികളെ കുട്ടികളെ ബബ്ബാ. പഠിത്തക പാടിപ്പോയി. പൂക്കും ബഹളവും അതിനിടയിൽ സജീവന്മാർ താക്കോലെടുക്കുവാൻ നോക്കുന്നു. നടന്ന കാര്യമാണ് കേട്ടോ. പൂക്കും ബഹളവും അതിനിടയിൽ സജീവന്മാർ താക്കോലെടുക്കുവാൻ നോക്കുന്നു. ക്രൂരഫലിതം കണ്ട് ഉപഹാസക ബിരുദാലോ കൊക്കുന്നു. കൂട്ടിയിലെ കോഴികൾ കൊക്കൊക്കോ. കവിയും കൂട്ടത്തിൽ കൂകുന്നു കൊക്കൊക്കോ.